നമസ്കാരം. അങ്ങനെ നമ്മുടെ വീഡിയോസ് എല്ലാം 80ഓളം വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിനിടയിൽ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങളുടെ കമൻ്റ് അനുസരിച്ച്, പ്രേക്ഷകരുടെ കമൻ്റ് അനുസരിച്ച് വേണ്ട മാറ്റങ്ങളെല്ലാം ഞാൻ വരുത്താറുണ്ട്. എൻ്റെ ഒന്നാമത്തെ വീഡിയോയിൽ നിന്നും എത്രയോ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് 80 വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ ചില വീഡിയോസിലെല്ലാം ചില കമൻറ്റുകളെല്ലാം ചില ആളുകൾ പറയാറുണ്ട് ഞാൻ അതിൽ പിക്ചറൊന്നും ആഡ് ചെയ്യുന്നില്ല എന്ന്. ആദ്യമെല്ലാം അങ്ങനെയൊക്കെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നത്. എന്നാൽ 18 വീഡിയോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇമേജസ് എല്ലാം അതിൻ്റെ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യാറുണ്ടായിരുന്നു. ഇങ്ങനെ ഇമേജസ് എല്ലാം അതിൻ്റെ കൂടെ എഡിറ്റ് ചെയ്യുന്നത് ആവശ്യമനുസരിച്ചാണ്. ചില വീഡിയോസിലെല്ലാം അത് അത്ര ആവശ്യമുണ്ടാകില്ല. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ അത് വീടിൻ്റെ ഓരോ വീടും ചെയ്യേണ്ട ഘട്ടങ്ങളെക്കുറിച്ചായിരുന്നു. ഇത് ഫൗണ്ടേഷൻ മുതൽ ഈ അവസാന ഫിനിഷിംഗ് വരെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 17 മിനിറ്റോളമുള്ള ഒരു വീഡിയോയിൽ ഇങ്ങനെ ഇമേജസ് എല്ലാം എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത് സ്വന്തമായാണ്, ആരെയും സഹായമില്ലാതെയാണ് ചെയ്യുന്നത്. എഡിറ്റിങ്ങും അങ്ങനെ തന്നെയാണ്. എനിക്കുള്ള അറിവനുസരിച്ച് ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. എൻ്റെ ജോലി സംബന്ധമായ തിരക്കിനിടയിൽ ഒഴിവ് കിട്ടുന്ന സമയം, അതല്ലെങ്കിൽ ഒഴിവ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതിലേറെ പോരായ്മകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്യുകയേ രക്ഷയുള്ളൂ. അതല്ലാതെ കൂടുതൽ ഇതിനെ എല്ലാ എഡിറ്റേഴ്സിനെയും അതല്ലെങ്കിൽ ക്യാമറമാനെയും എല്ലാം വെച്ച് കൂടുതൽ ബുദ്ധിമുട്ടി വീഡിയോസ് എല്ലാം എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സമയമോ അതല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തികമായി അങ്ങനെ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടൊന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ പോലും ഇപ്പോൾ ഇല്ല. കാരണം തുടക്കത്തിൽ അത് കിട്ടിയിരുന്നു എങ്കിലും പിന്നീട് വെരിഫിക്കേഷന് വേണ്ടി ചില ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തപ്പോൾ അത് കറക്റ്റ് ആവാത്തത് കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ കട്ടായിരിക്കുന്ന, കുറേ മാസങ്ങളായിട്ട് കട്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് റവന്യൂ ഒന്നും വാങ്ങിക്കൊണ്ടല്ല ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ ഒരു താല്പര്യം, ചില പ്രേക്ഷകരെല്ലാം ഈ വീഡിയോസ് കാത്തിരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി മാത്രം. അങ്ങനെ ഒരാളെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്, സൗകര്യവും സമയവും ഒത്തു വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ ചില കമൻസുകളെല്ലാം വരാറുണ്ട്, എഡിറ്റ് ചെയ്യാൻ പിശുക്ക് കാട്ടുന്നു എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. എൻ്റെ സൗകര്യം അനുസരിച്ച്, എൻ്റെ കഴിവനുസരിച്ച് ഞാൻ ചെയ്തു പോകുന്നുണ്ട്. ഞാനിങ്ങനെ എഡിറ്റിംഗ് ചെയ്യുന്നതിലുള്ള പിശുക്ക് കാട്ടുന്നു പലതവണ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇയാളുടെ വീഡിയോ ഞാൻ കാണാറില്ല എന്നൊക്കെ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു. ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. കാരണം ഇങ്ങനെയുള്ള കമൻസ് ഒന്നും എൻ്റെ വീഡിയോക്ക് അടിയിൽ എനിക്ക് താല്പര്യമില്ല. കാരണം അത് താല്പര്യമില്ലാത്തവർക്ക് കാണാതിരിക്കാം, അതല്ലേ അതിൻ്റെ ശരി. അതല്ലാതെ എൻ്റെ വീഡിയോ കണ്ടിട്ട്, ഇഷ്ടമില്ലാതെ എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനടിയിൽ വന്നിട്ട് എന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക, അല്ലാത്തവർ കാണാതിരിക്കുക. ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രം വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. കെട്ടിട നിർമ്മാണ സംബന്ധമായ അറിവുകൾ ഷെയർ ചെയ്യുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാജേഷ് മല്ലാർക്കണ്ടി. ഇന്നത്തെ വിഷയം വീടുകളിൽ പ്രയർ റൂം ചെയ്യുന്നതിനെ കുറിച്ചാണ്. വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് ചിലരെല്ലാം അവിടെ പ്രയറിന് വേണ്ടി ഒരു സ്പേസ് മാറ്റിവെക്കാറുണ്ട്. അത് വിവിധ മതസ്ഥർ അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട്, അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണമെങ്കിൽ അവർ ഒരു ഏരിയ അതിനു വേണ്ടി മാറ്റിവെക്കും. എല്ലാവർക്കും ഒന്നും ഇത് ആവശ്യമുണ്ടാകില്ല. കാരണം ചിലർക്ക് ആവശ്യമുണ്ടെങ്കിലും ഈ ബഡ്ജറ്റിൽ ഒതുക്കാൻ വേണ്ടി കൂടുതൽ സ്പേസ് അതിനു വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കാത്തത് കൊണ്ട്, കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടുന്നത് കൊണ്ട് ചിലർക്ക് ആവശ്യമുണ്ടെങ്കിലും വേണ്ടെന്ന് വെക്കും. ചിലർ ആവശ്യമുണ്ടെങ്കിൽ ചെറിയ ഒരു ഏരിയ ഒക്കെ, ഒരു സ്പേസ് ഒക്കെ അതിനു വേണ്ടി മാറ്റിവെക്കുന്ന രീതിയിലും എല്ലാം ചെയ്യാറുണ്ട്. അതേക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ആദ്യമായിട്ട് ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് പൂജാ സ്പേസിന് വേണ്ടി ഒരു ഹിന്ദു ഒരു ആചാരപ്രകാരം അവരുടെ ഒരു വീടുകളിൽ എങ്ങനെ ഒരു പൂജാമുറി സെറ്റ് ചെയ്യുന്നു എന്ന് നോക്കാം. ചില ആളുകളെല്ലാം വലിയ റൂമുകൾ, ഒരു പൂജാമുറി എന്ന് പറയുമ്പോൾ ഒരു റൂം തന്നെ, അവിടെ ഇരുന്ന് പൂജ ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊക്കെ പൂജാമുറി ഉണ്ടാക്കിയ ആളുകളെയെല്ലാം എനിക്കറിയാം. അത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടാണ്. വലിയൊരു ഏരിയ, നമുക്കത് ഇത്ര സ്പേസ് പോരെ എന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം അവർ വലിയ ഒരു ഏരിയ ഒരു പൂജ ചെയ്യാൻ വേണ്ടി അവിടെ ഇരുന്ന് പൂജ ചെയ്യുന്ന രീതിയിലെല്ലാം പൂജാമുറി ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വലിയ പൂജാമുറി ആവശ്യമുണ്ടാകും. എന്നാൽ
മിക്കവാറും വീടുകളിൽ പൂജയ്ക്ക് ചെറിയ ഒരു സ്പേസാണ് അതിനുവേണ്ടി മാറ്റി വെക്കുന്നത്. അത് പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും വേണ്ടി ചെറിയ ഒരു ഏരിയ ചില പൂജാമുറികൾ ചെയ്യാറുണ്ട്. ഇത് പല രീതിയിലാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വീടാണെങ്കിൽ ആ വീടിന് സോപാനമെല്ലാം ഇട്ടുകൊണ്ട് വീടിൻ്റെ ഈ പൂജാമുറിയുടെ മുന്നിൽ സോപാനമെല്ലാം ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് വാതിലുകളും അതല്ലെങ്കിൽ എക്സ്പോസ്ഡ് ലാറ്ററേറ്റുകളെല്ലാം വെച്ചുകൊണ്ട് അതൊരു പൂജാ സ്പേസ്, ഒരു ടെമ്പിൾ ലുക്കിലുള്ള ഒരു കാര്യമാക്കിക്കൊണ്ട് ആ ഒരു പൂജാ സ്പേസിനെ, പൂജാമുറിയെ മാറ്റിയെടുത്തുകൊണ്ട് വളരെ മനോഹരമായി പൂജാമുറി ചെയ്യുന്ന ആളുകളുണ്ട്. അത് വാസ്തു സംബന്ധമായിട്ട് ചില കാര്യങ്ങളെല്ലാം കിഴക്ക് വേണം അതല്ലെങ്കിൽ പടിഞ്ഞാറ് വേണം എന്നൊക്കെ ഇവർ പറയാറുണ്ട്. അതൊക്കെ വാസ്തു സംബന്ധമായ കാര്യങ്ങളാണ്, അത് അവർക്ക് വിട്ടുകൊടുക്കാം. ഇങ്ങനെയുള്ള അവർ പറയുന്ന ഒരു സ്ഥാനത്ത് നമ്മൾ പൂജാമുറി സെറ്റ് ചെയ്യുന്നു. അത് നമ്മൾ ഈസ്റ്റിലേക്കോ വെസ്റ്റിലേക്കോ എവിടെയാണോ ഫേസ് ചെയ്യുന്നത് അതിൻ്റെ മറ്റേ ഡയറക്ഷനിൽ നമുക്ക് വെന്റിലേഷൻ ചെയ്യുന്ന രീതിയിൽ ചെറിയൊരു വിൻഡോ ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒരു പൂജാമുറി, ചെറിയൊരു പൂജാമുറി നമുക്ക് സെറ്റ് ചെയ്യാം. അത് അതിൻ്റെ സൈസ് എത്രയാണെന്ന് ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. മിക്കവാറും ഒരു 30 സെൻറ്റിമീറ്ററെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു വാളിൽ വിളക്ക് വെക്കാനും അതല്ലെങ്കിൽ ഫോട്ടോസൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്ഥലം ഒഴിച്ചിടുമ്പോൾ ബാക്കി നിൽക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തിയാൽ മതി. അപ്പോൾ കൂടുതലൊന്നും സ്പേസ് അതിന് വേണമെന്നില്ല. നമുക്ക് വളരെ ചെറിയ രീതിയിലായാലും നമുക്ക് ഒരു ചെറിയ പൂജാമുറി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ചിലർക്ക് പൂജാമുറി വേണമെന്നില്ല, ഒരു ചെറിയ സ്പേസ് പൂജയ്ക്ക് വേണ്ടി, അതായത് ഇങ്ങനെ ഫോട്ടോസ് എല്ലാം വെച്ചു വിളക്ക് കൊളുത്തുന്നതിന് വേണ്ടി മാത്രം ഒരു ചെറിയ സ്പേസ് മതിയാകും. ഇത് നമ്മൾ 60-75 സെൻറ്റിമീറ്റർ ഒരു ചുമരിൽ നിന്നും ഉള്ളിലേക്ക് വെച്ചുകൊണ്ട് മറ്റൊരു ചുമര് ചെയ്തുകൊണ്ട് ചെറിയൊരു സ്പേസ് നമുക്കതിന് വേണ്ടി വേണമെങ്കിൽ മാറ്റി വെക്കാം. ഈ പൂജയുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കാതെ പുറത്തു നിന്ന് തന്നെ പ്രാർത്ഥിക്കുന്ന രീതിയിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, ഉള്ളിലേക്കുള്ള ഒരു ചുമർ മാറ്റിക്കെട്ടാതെ ഒരു വാളിൽ തന്നെ ചെറിയ ഒരു കട്ടിങ് വെച്ചുകൊണ്ട് അതല്ലെങ്കിൽ പുറത്തേക്ക് പ്ലൈവുഡിലോ വെനീറിലോ മൈക്കയിലൊക്കെ പൊതിഞ്ഞുകൊണ്ടുള്ള ഇൻറ്റീരിയറിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ഷോക്കേസ് പോലെ ഒരു ചെറിയ ഒരു സ്പേസ് നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് അങ്ങനെയും പൂജാമുറികൾ ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഇതൊന്നും വേണ്ടി വരില്ല. ഒരു സ്പേസ്, നമ്മളൊരു വാള്, ഒരു വൃത്തിയുള്ള ഒരു ഭാഗം നമ്മൾ അതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് അവിടെ ഫോട്ടോസ് വെച്ചിട്ട് ചെറിയ ഒരു പീഠമെല്ലാം വെച്ച് അവിടെ വിളക്ക് കത്തിക്കുന്ന ഒരു രീതിയിൽ അങ്ങനെയും ചിലർ ചെയ്യാറുണ്ട്. ഇത് ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ച് എത്രയും വലുതാക്കിയിട്ടും എത്രയും ചെറുതാക്കിയിട്ടും നമുക്ക് ഇങ്ങനെയുള്ള പൂജാ സ്പേസുകൾ നമുക്ക് ഒരുക്കാവുന്നതാണ്. ഇത് ക്രിസ്ത്യൻസിൻ്റെ വീടുകളിലാണെങ്കിൽ തീർച്ചയായും ഒരു പ്രയർ സ്പേസ് മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാകാറുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് ലിവിങ് റൂമിനോടോ ഡൈനിങ് റൂമിനോടോ ചേർന്നിട്ടുള്ള ഒരു സ്പേസ്, ചിലപ്പോൾ ഡൈനിങ്ങിലോ ലിവിങ്ങിലോ ആകാം, അതല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ഒരു സ്പേസ് ഇതിനു വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് ഒരു പ്രയർ സ്പേസ് മാറ്റി വെച്ചുകൊണ്ട് ഇവർ അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് അവരുടെ പ്രാർത്ഥനയെല്ലാം ഒരുമിച്ചായതുകൊണ്ട് തന്നെ, വീട്ടിലെ അംഗങ്ങളെല്ലാം കൂടി ഒരുമിച്ചായതുകൊണ്ട് തന്നെ അവർക്കൊരു കോമൺ സ്പേസ് ഇതിനു വേണ്ടി മാറ്റിവെക്കും. ഇത് ഒരു റൂമായിട്ട് അവർക്ക് വേണമെന്നില്ല, അവർക്കൊരു ചെറിയ സ്പേസ് മതി. ഒരു വാളിൽ ക്രിസ്തുവിൻ്റെ ഫോട്ടോ വെക്കാനും മെഴുകുതിരി കത്തിക്കാനും അതല്ലെങ്കിൽ ബൈബിളൊക്കെ വെക്കുന്നതിനും വേണ്ടി ഒരു സ്പേസ്, അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇവർ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുക്കുന്നു. ഇത് ഒരു കോമൺ സ്പേസിലാണ് ഇത് മിക്കവാറും ചെയ്യുന്നത്. ഏതായാലും മിക്കവാറും വീടുകളിൽ കാണുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു സ്പേസ് ഈ വീടുകളിൽ പ്രയറിന് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. അതല്ലെങ്കിൽ ഒരു ക്ലാഡിംഗ് വാൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ഫോട്ടോസൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഏരിയ നമ്മൾ മാറ്റി വെക്കുമ്പോൾ ഒരു ക്ലാഡിംഗ് വാൾ ചെയ്തുകൊണ്ട് അതിൽ ലൈറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് നല്ലൊരു പ്രയർ സ്പേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. മുസ്ലിം ഭവനങ്ങളിൽ ഒരു റൂം ചിലർ മാറ്റിവെക്കാറുണ്ട് പ്രയറിന് വേണ്ടിയിട്ട്. എന്നാൽ മറ്റു ചിലർക്ക് ഒരു റൂം അല്ലാതെ തന്നെ ഒരു കോമൺ സ്പേസിൽ, അത് എവിടെയാണോ കിട്ടുന്നത്, ഇനി സ്റ്റെയർ കേസിൻ്റെയൊക്കെ ഒരു സൈഡിലൊക്കെ എവിടെയെങ്കിലും നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെയും നിസ്കാരത്തിനുള്ള ഒരു സ്ഥലം പ്രയറിന് വേണ്ടിയിട്ട് അവർ മാറ്റിവെക്കാറുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ ഏരിയ മാറ്റിവെക്കുക വഴി റൂമിൽ നിന്നും അല്ലാതെ ഒരു പ്രത്യേക സ്ഥലം ഒരു പ്രയർ എന്ന രീതിയിൽ വീടിൻ്റെ ഒരു ഭാഗം മാറ്റിവെക്കുന്നവരുണ്ട്. അനുസരിച്ച് അവരുടെ ഇഷ്ടമനുസരിച്ചാണ്. നമ്മളങ്ങനെ പ്രത്യേക ഒരു സ്ഥലമൊന്നും
ക്ലയൻസ് പലപ്പോഴും പറയാറില്ല. ചിലർക്ക് അത് റൂമിൽ എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം, പ്രയറിനുള്ള ഒരു ഏരിയ അവർ കണ്ടെത്തും. ചിലർക്ക് ഒരു റൂം വേണം, ചിലർക്ക് ഒരു സ്പേസ് അതിനു വേണ്ടി മാറ്റി വെക്കണം, കോമൺ സ്പേസ് എന്നെല്ലാം പറയാറുണ്ട്. ഇങ്ങനെ മുസ്ലിം ഭവനങ്ങളിലെല്ലാം ആകുമ്പോൾ ഇതോടനുബന്ധിച്ച് ഒരു ബാത്റൂം, ഒരു ടോയ്ലറ്റ് സൗകര്യം കൂടി, വാഷിനുള്ള ഒരു സൗകര്യം കൂടിയെല്ലാം ഇവർ അതിൻ്റെ കൂടെ വേണമെന്ന് പറയാറുണ്ട്. അത് അവരുടെ ആവശ്യമനുസരിച്ച് അങ്ങനെയും വീടുകളിൽ ചെയ്യാറുണ്ട്. വീടുകളിൽ പ്രയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വീട്ടിൻ്റെ പ്രയർ സ്പേസ് എന്നൊരു രീതിയിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഏരിയ കൂടുന്ന ഒരു അവസ്ഥ വരും എങ്കിൽ നമുക്ക് ഒരു ഇത്ര ഏരിയയെ നമുക്ക് പാടുള്ളൂ, അതിൽ കൂടുതൽ വരുന്ന സമയത്ത് നമുക്ക് കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് വെട്ടിച്ചുരുക്കാൻ പറ്റുന്ന ചില സ്ഥലങ്ങളിൽ ഈ പ്രയറും പെടും. കാരണം ഇത് വലിയൊരു റൂം വെക്കുമ്പോൾ കൂടുതൽ സ്പേസ് പോകുമ്പോൾ അത് ചെറിയ റൂമാക്കി മാറ്റാം, അത് ചെറിയൊരു സ്പേസ് ആക്കി മാറ്റാം, ഒരു വാള് തന്നെ ആക്കി മാറ്റാം. ഇങ്ങനെ ഓരോരുത്തരുടെയും ആവശ്യം അനുസരിച്ചിട്ട് നമുക്ക് വീടുകളിൽ പ്രയറിനുള്ള ഒരു സ്പേസ് കണ്ടെത്താവുന്നതാണ്. അതിന് പ്രത്യേകിച്ചൊരു സൈസൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ് പ്രയർ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.